ഫ്രണ്ട്സ്, എല്ലാവർക്കും സിനാനവള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മച്ചാമാരെ, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിന്നൊരു കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ മച്ചാമാർക്ക് വേണ്ടിയിട്ട് നമ്മളിന്നൊരു കേക്ക് ഉണ്ടാക്കി കാണിക്കാൻ പോവുകയാണ്. നമ്മുടെ ചോക്ലേറ്റ് കേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെ പ്രഷർ കുക്കറിൽ, അതായത് നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന കുക്കറിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കണ്ടേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് ആണ്. ഈ ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു മൂന്ന് ടൈപ്പ് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ ചോക്ലേറ്റ് ഫ്ലേവറുള്ള ബിസ്ക്കറ്റാണ് നമുക്ക് ഇതിന് മെയിനായിട്ട് വേണ്ടത്. ഓക്കെ, അങ്ങനെ നമ്മൾ എടുത്തു വെച്ച് നമ്മുടെ ഈ ബിസ്ക്കറ്റ് ഓരോന്നായി നമുക്ക് നമ്മുടെ ഈ പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം നമ്മുടെ സൺ ഫേസിൻ്റെ മാരിലായിട്ട്, പിന്നെ നമ്മുടെ യൂണിബിക്ക്, ഏതൊരു ചോക്ലേറ്റ് ഫ്ലേവറാണ് നമ്മുടെ യൂണിബിക്ക്, നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇത് നമ്മളെ ബർബറാണ്, ഇത് ചോക്ലേറ്റ് ഫ്ലേവറുള്ള ബിസ്ക്കറ്റ് ആണ്. നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ മിക്സീൻ്റെ ജാറിലേക്ക് ഇത് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ബിസ്ക്കറ്റ് മൊത്തം നമ്മുടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബിസ്ക്കറ്റൊക്കെ നമ്മുടെ ജാറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഇത് പൊടിച്ചെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ നമ്മുടെ ബിസ്ക്കറ്റ് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊരു പാക്കറ്റ് പാൽ വേണം. ആ പാൽ നമുക്ക് പൊട്ടിച്ച് നമ്മുടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു രണ്ട് കപ്പ്, രണ്ട് കപ്പ് പാൽ മതിയാവും. ഓക്കെ, ഫ്രണ്ട്സ്, അപ്പോൾ അതായത് നമ്മുടെ ബിസ്ക്കറ്റും പാലും കൂടി അടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അത് നമ്മുടെ ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം, പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ, പിന്നെ ഒരു സ്പൂണ് കൊക്കോ പൗഡർ. കൊക്കോ പൗഡർ നമുക്ക് ഒരു സ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കേക്ക് നമ്മുടെ കുക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു കുക്കറിലാണ്. നമ്മൾ ഈ കുക്കറിൻ്റെ ഉൾഭാഗം മൊത്തം നമ്മൾ ഓയിൽ തടവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുക്കറിലാണ് നമ്മൾ നമ്മുടെ കേക്ക് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ കുക്കറിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ഒരു ബട്ടർ പേപ്പർ വട്ടത്തിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബട്ടർ പേപ്പർ നമ്മൾ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇതിലേക്ക് നമ്മുടെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബാറ്റർ സെറ്റായിട്ട് നമ്മളെ നല്ല അടിപൊളിയായിട്ട് നല്ല ലൂസ് ബാറ്ററാണ്. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് നമ്മുടെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് നമ്മുടെ കുക്കറിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റാക്കിയ കുക്കറിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണ്. ഫുൾ ബാറ്റർ നമ്മൾ നമ്മുടെ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളെ ഈ കുക്കറിൻ്റെ മൂടി വെച്ച് നമുക്കിത് അടച്ച് വെക്കാം. ഇപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നേരെ കിച്ചണിലേക്ക് വിട്ടാലോ. കുക്ക് ചെയ്യുന്നതിൻ്റെ മുമ്പായി നമുക്കിതുപോലുള്ളൊരു മൂടി, ഒരു പാത്രത്തിൻ്റെ മൂടി വെച്ച് കൊടുക്കാം. അതിന് മേലെയാണ് നമ്മൾ നമ്മുടെ ഈ കുക്കർ വെക്കുന്നത്. നമുക്ക് നമ്മുടെ ഈ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് വെച്ച ശേഷം നമുക്കിതൊരു 40 മിനിറ്റ് കുക്കിംഗ് ടൈം വേണം. 40 മിനിറ്റ്. ഓക്കെ, അപ്പം നമുക്ക് അടുത്തായിട്ട് വേണ്ട നമ്മുടെ കിറ്റ്കാറ്റാണ്. അങ്ങനെ നമ്മൾ എടുത്ത് വെച്ച് നമ്മുടെ ഈ കിറ്റ്കാറ്റ് നമുക്ക് ഇതിൻ്റെ പാക്ക് പൊളിച്ച് നമ്മുടെ നമ്മുടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. Thank you.
ഇനി നമ്മൾ നമ്മളെ അവസാനത്തെ കിറ്റ്കാറ്റിൻ്റെ പേഗും കൂടി പൊളിച്ചെടുത്തിരിക്കുകയാണ്. നമുക്കിത് പൊട്ടിച്ചിട്ടെടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ അതെ നമ്മുടെ കിറ്റ്കാറ്റ് നമ്മുടെ മിക്സിയിലേക്ക് നമ്മുടെ പൊടിക്കുന്ന ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ മൂടി അടച്ച് വെച്ച് നമുക്കിത് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ കിറ്റ്കാറ്റ് അടിപൊളിയായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ച് നമ്മുടെ ഈ കിറ്റ്കാറ്റ് നമ്മുടെ ഈ പ്ലേറ്റിലേക്ക് ഇട്ടുകൊടുക്കാം. കുറച്ച് സ്റ്റിക്കി ആണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ മിക്സിയിൽ നിന്ന് നമ്മുടെ കിറ്റ്കാറ്റ് മൊത്തം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പണി നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ അതെ നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത പണി നോക്കാം. നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇതിലൊരു ബട്ടർ പേപ്പറിൻ്റെ പീസ് വെച്ചിരുന്നു. അത് നമുക്ക് പതിയെ അഴിച്ചെടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ അതെ നമ്മുടെ കേക്ക് നമ്മളൊരു മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. മൂന്ന് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടി നമ്മൾ കിറ്റ്കാറ്റ് പൊടിച്ച് വെച്ചില്ല. കിറ്റ്കാറ്റ് നമുക്ക് ഇതിലൊക്കെ തേച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ കേക്കിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മുടെ ഈ കിറ്റ്കാറ്റ് നമുക്ക് ഇതിൽ നിന്ന് ഉരച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ ലെയറിൽ നമ്മുടെ കിറ്റ്കാറ്റ് നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ രണ്ടാമത്തെ ലെയർ കേക്കിൻ്റെ പീസ് നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബാക്കി വരുന്ന നമ്മുടെ ഈ കിറ്റ്കാറ്റ് നമുക്ക് ഇതിലും തേച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ലെയറിൻ്റെ കേക്കിലും നമ്മുടെ കിറ്റ്കാറ്റ് പുരട്ടി കൊടുത്തു. ഇനി നമ്മുടെ മൂന്നാമത്തെ ലെയർ കേക്ക്, നമ്മുടെ ഏറ്റവും മേലുള്ള കേക്ക് നമ്മളിതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ കിറ്റ്കാറ്റല്ല തേക്കുന്നത്. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ലെയർ, അതായത് നമ്മുടെ മുകളിലത്തെ ലെയറിൽ നമ്മൾ കിറ്റ്കാറ്റിൽ ഒഴിക്കുന്നത്, പകരം നമ്മൾ കുറച്ച് ഡയറി മിൽക്ക് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ മുകളിലത്തെ ലെയറിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച നമ്മുടെ ആ ഡയറി മിൽക്ക് ചോക്ലേറ്റ് നമ്മുടെ കേക്കിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചുറ്റി ഒഴിച്ചു കൊടുക്കുകയാണ്. എൻ്റെ പൊന്നുവിൻ്റെ രസമാണ് നോക്കി. അപ്പം മച്ചന്മാർ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ ഇന്നത്തെ ഈ ചോക്ലേറ്റ് കേക്ക്? അടിപൊളിയായിരുന്നില്ലേ? നമ്മുടെ ഡയറി മിൽക്കൊക്കെ കൂടി ഉരുക്കി ഒലിച്ച് നല്ല അടിപൊളിയായിരുന്നു സംഭവം, സെറ്റായിരുന്നു. പക്ഷേ നമുക്കൊരു സങ്കടം എന്ന് പറയുമ്പോൾ നമ്മളെ കഴിക്കുന്ന ഭാഗം, അതായത് നമ്മൾ അവസാനത്തെ ഭാഗം കൂടി ഷൂട്ട് ചെയ്തായിരുന്നു, പക്ഷേ എങ്കിൽ ക്ലിപ്പ് മിസ്സായതുകൊണ്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയില്ല, സോറി. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇത് അന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, സംഭവം അടിപൊളിയാണ്. പിന്നെ നിങ്ങൾ ഡയറി മിൽക്ക് ഉപയോഗിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല, പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട്, അതായത് ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, അടിപൊളിയായിരിക്കും. അപ്പം മച്ചന്മാരെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ കേക്ക് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ പിന്നെ കേക്കിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.